സുഹൃത്തുക്കളെ, നിങ്ങൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ടും കാണണം. സാധാരണ നമ്മൾ എയർപോട്ട്, എയർ പ്രൂണിങ് പോട്ടിൻ്റെ വീഡിയോസാണ് ചെയ്യുന്നത്. ഈ പോട്ടിന് കുറേ സവിശേഷതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ പോട്ടിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ വാഷിംഗ് മെഷീന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വണ്ടർ പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് നമ്മുടെ സുഹൃത്തിന് ഡീലർഷിപ്പ് ഉള്ള പ്രൊഡക്റ്റാണിത്. കേരളത്തിലും തമിഴ്നാടിനും പുള്ളിക്കാണ് ഡീലർഷിപ്പ് ഈ പ്രൊഡക്റ്റിൻ്റെ. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതായത് ഈ പ്രൊഡക്റ്റിൻ്റെ വില 1199 രൂപയാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത് വാഷിംഗ് മെഷീനിൽ തുണി ഇടുമ്പോൾ ഈ പ്രൊഡക്റ്റും കൂടെ ഇടുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഓഫറായിട്ട് ചെറിയ ഇതിൻ്റെ കൂടെ ചെറിയ വാഷിംഗ് ബോൾ 2 സെറ്റ്, അപ്പോൾ 4 ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തുണി അലക്കുമ്പോൾ തുണിയുടെ കൂടെ അതും, പിന്നെ നിങ്ങൾ ഇതിൻ്റെ കൂടെ കമ്പനിയുടെ പ്രൊഡക്റ്റും കൂടെ ഇടുക. അപ്പോഴത്തേക്കും ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ വാഷിംഗ് മെഷീനുകളിലെല്ലാം നമ്മളിപ്പം തുണി അലക്കാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണി ശരിക്കും ഇച്ചിരി ചെളി കൂടുതലുള്ളതാണ്, ഈ തുണി ഒട്ടും വെളുക്കത്തില്ല. അല്ലെങ്കിൽ ചെളി കുറവുള്ളതാണെങ്കിലും അത് വാഷിംഗ് മെഷീനിൽ തുണികൾ ശരിക്കും വെളുക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് അങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ കൂടെ തുണിയുടെ കൂടെ ഇടുക. അപ്പം നമ്മുടെ തുണി കൂടുതൽ വെളുക്കും. അപ്പോൾ അതിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഷിംഗ് പൗഡർ, അലക്ക് പൊടി ഹാഫ് ഇട്ടാൽ മതി. അപ്പോൾ ഹാഫ് ഇട്ടാൽ മതി. അപ്പോൾ സാധാരണ ഒരു വീട്ടിൽ ഒരു 6000 രൂപയുടെ വാഷിംഗ് പൗഡർ ഒരു വർഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അത് നേരെ ഹാഫായിട്ട് കുറയും. ഇപ്പോൾ 3000 രൂപയുടെ വാഷിംഗ് പൗഡർ മതി. അപ്പോൾ തന്നെ ഈ പ്രൊഡക്റ്റിനാകെ 1199 രൂപ വിലയുള്ളൂ. അപ്പോൾ നമുക്ക് ഹാഫ് വാഷിംഗ് പൗഡർ മതി. പിന്നെ ഡ്രസ്സെല്ലാം കൂടുതൽ വെളുക്കുകയും ചെയ്യും. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. പിന്നെ ഈ പ്രൊഡക്റ്റ് നമ്മൾ 6 മാസത്തോളം ഉപയോഗിച്ച് നോക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണ്. 1 വർഷം വാറണ്ടി ഉണ്ട് ഈ പ്രൊഡക്റ്റിന്. 1 വർഷം വാറണ്ടി ഉണ്ട്. ഏകദേശം 3.5 വർഷത്തോളം ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. പിന്നെ നാഷണൽ സാനിറ്റേഷൻ ഫൗണ്ടേഷൻ്റെ സർട്ടിഫിക്കേഷനൊക്കെയുള്ള പ്രൊഡക്റ്റാണ്. പേറ്റന്റ് ലഭിച്ചേക്കുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ അത് ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറയാം. പിന്നെ ഈ സെയിം ടെക്നോളജി യൂസ് ചെയ്യുന്ന കൊറിയൻ പ്രൊഡക്റ്റും ജാപ്പനീസ് പ്രൊഡക്റ്റും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിന് ഏകദേശം വില 6000 സംതിങ് രൂപയാണ് വരുന്നത്. 6000 സംതിങ് രൂപയാണ്. ലോക്കലായിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്. പക്ഷേ അത് ആ ടെക്നോളജി പക്കയായിട്ട് വർക്കാവത്തില്ല. അതായത് ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നത് ഇൻഫ്രാറെഡ് റേഡിയേഷൻ വഴിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഹാംഫുൾ ആയിട്ടൊന്നുമല്ല, എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ പ്രൊഡക്റ്റ് നമ്മൾ വെള്ളത്തിലോട്ട്, വാഷിംഗ് മെഷീൻ്റെ കൂടെ നമ്മൾ വെള്ളത്തിലോട്ട് തുണിയുടെ കൂടെ ഇടുന്നു. അപ്പോൾ ഈ തുണി ഇത് വെള്ളത്തിലോട്ട് വീണ് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ഇൻഫ്രാറെഡ് റേസ് റിലീസാകും. ഇൻഫ്രാറെഡ് റിലീസ് ചെയ്യും. ഈ ഇൻഫ്രാറെഡ് റേസ് വെള്ളത്തിൻ്റെ മോളിക്യൂൾസിനെ വിഘടിക്കും. അതായത് വെള്ളത്തിൻ്റെ മോളിക്യൂൾസിനെ സ്പ്ലിറ്റ് ചെയ്യും ഈ IR റേസ്. അപ്പോൾ അങ്ങനെ വാട്ടർ മോളിക്യൂൾസ് വിഘടിക്കുമ്പം തുണിയുടെ എല്ലാ ഇഴകളിലോട്ടും വെള്ളം കയറും നന്നായിട്ട്. അപ്പോൾ അത് തുണിയിലെ ചെളികൾ ഇളകും. അപ്പം തുണിയുടെ വെള്ളത്തിൻ്റെ പെനിട്രേഷൻ പവർ കൂടുതലായിരിക്കും. അപ്പോൾ ചെളി കൂടുതലായിട്ട് ഇളകും. പിന്നെ ഈ പ്രൊഡക്റ്റ് ചെയ്യുന്നത്, അതായത് വെള്ളത്തിൻ്റെ pH കൂട്ടും. വെള്ളത്തിൻ്റെ pH കൂട്ടുമ്പോഴും ചെളി കുറച്ചും കൂടി ഇളകി പോരാൻ എളുപ്പമായിരിക്കും. പിന്നെ ഇത് ചെയ്യുന്നത് നെഗറ്റീവ് അയോൺസ്, വെള്ളത്തിലെ നെഗറ്റീവ് അയോൺസ് കുറയ്ക്കും. വെള്ളത്തിൻ്റെ നെഗറ്റീവ് അയോൺസ് കുറയ്ക്കുമ്പോൾ ഒരു നാച്ചുറൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എഫക്റ്റ്, H2O2 എഫക്റ്റ് നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. അപ്പോൾ നമ്മൾ തുണി കൂടുതൽ വെളുക്കും. അപ്പോൾ ചെറിയ സ്റ്റെയിനൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ സ്റ്റെയിനുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകും. അപ്പോൾ വാഷിംഗ് പൗഡർ പകുതി യൂസ് ചെയ്താൽ മതി. പകുതി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഫുള്ള് വാഷിംഗ് പൗഡർ യൂസ് ചെയ്യുന്ന റിസൾട്ട് നമുക്ക് കിട്ടും. സാധാരണ ഡിറ്റർജൻറ്റ് ഒത്തിരി ഉപയോഗിക്കുന്നത് തുണിക്ക് കേടാണ്. ചില ആൾക്കാർക്ക് അലർജിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലർജി ഫ്രീ ആണ്. പിള്ളേർക്കോ ഒക്കെ യൂസ് ചെയ്യാം. എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്. അലർജി ഒന്നും വരത്തില്ല. കുഞ്ഞു പിള്ളേർക്കോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇത് പുതിയ ബോക്സാണ്. ഇതിനകത്ത് ആ പ്രൊഡക്റ്റ് അവർ വെച്ചേക്കുന്നതാണ്. അതിൻ്റെ വാറണ്ടി കാർഡും എല്ലാം ഉണ്ട് അതിനകത്ത്.
അതവർ പറയുന്നത്, കമ്പനി പറയുന്നത് എത്ര 550 പ്രാവശ്യം 500 പ്രാവശ്യം അലക്കാന്നാണ് കമ്പനി പറയുന്നത്. 500 പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ നമ്മളിപ്പോൾ 3 അലക്കുവാണെങ്കിൽ നമുക്കൊരു 3.5 വർഷത്തോളം ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അവർ പറയുന്നത് 500 അലക്കാണ് പറയുന്നത്. അപ്പോൾ ഒരു സാധാരണ വീട്ടിൽ ആഴ്ചയിൽ 3 അലക്കുവാണെങ്കിൽ ഒരു 3.5 വർഷത്തോളം നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഈ പ്രൊഡക്റ്റ് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു അരമണിക്കൂർ വെയിലത്ത് വെക്കണം. അത് അതിൻ്റെ ആ സിസ്റ്റം ഒന്ന് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ്. 30 മിനിറ്റ് വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യം വെയിലത്ത് വെക്കണം. പിന്നെ ഇതിനകത്തൊരു ഹൈഡ്രജൻ പെറോക്സൈഡ് എഫക്റ്റ് വരുമെന്ന് പറഞ്ഞല്ലോ. അതായത് അപ്പോൾ ചെടിയുടെ ഇപ്പോൾ തുണിയുടെ കളറൊന്നും പോകത്തില്ല, കളറൊക്കെ അതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ സ്മെല്ലൊക്കെ മറ്റതിനേക്കാളും നല്ല സ്മെല്ലായിരിക്കും. അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലും വേറെ സ്മെല്ലുകളൊന്നും കാണത്തില്ല. അപ്പോൾ ചെറിയ രീതിയിലുള്ള സ്റ്റെയിനുകളൊക്കെ പോകുകയും ചെയ്യും. അപ്പം ഇപ്പോൾ തുണിയുടെ ആ കളറും അങ്ങനെ പോകത്തില്ല. സാധാരണ ഡിറ്റർജൻറ്റ് ഉപയോഗിക്കുന്ന പോലെ കളറും പോകത്തില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത് ആവശ്യമുള്ളവർ പറയുക. നമ്മൾ വീട്ടിൽ ഹോം ഡെലിവറി ആയിട്ട് എത്തിച്ചു തരുന്നതാണ്. 1199 രൂപയാണ് ഇതിൻ്റെ വില. അതിൻ്റെ കൂടെ ചെറിയ ഞാൻ പറഞ്ഞല്ലോ ലോണ്ടറി ബോൾസ് അതിൻ്റെ കൂടെ ഇടാനുള്ള ജസ്റ്റ് കുറച്ചും കൂടെ എഫക്റ്റീവ്നെസ് കൂടും. അതതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. വാഷിംഗ് പൗഡറിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു തുക ഓരോ വർഷവും ലാഭിക്കാം. പിന്നെ ചെളി കൂടുതൽ പോകും. നല്ലൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ നമ്മളിത് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ 1199 രൂപ പേയ്മെൻറ്റ് ചെയ്താൽ നമ്മളത് പോസ്റ്റ് വഴി ഹോം ഡെലിവറി ചെയ്യുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ഹോം ഡെലിവറി ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഡെലിവറി ചാർജ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണ്ടവർ അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ സാധാരണ ചെയ്യുന്ന നമ്മൾ ചെടിച്ചട്ടിയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടി. ഇതാണ് എയർ പ്രൂണിങ് പോട്ട്. അതായത് ഇത് മൊത്തം ഹോൾസാണ്. ഇങ്ങനെ ഹോൾസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് ഒരു 30% വളർച്ച കൂടുതലായിരിക്കും ഈ ചെടിച്ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ. ഇത് ഫോറിൻ ടെക്നോളജിയാണ്, വിദേശ രാജ്യങ്ങളെല്ലാം വിജയിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ചെടി വളർച്ച കൂടുതലായിരിക്കും, വേര് ചുറ്റിക്കെട്ടത്തില്ല. അപ്പോൾ വേര് ഈ ഹോളിൽ ഇവിടെ വന്നു കഴിയുമ്പം വളർച്ച നിന്നിട്ട് അത് റൂട്ട് പ്രൂണിങ്, അതായത് ഓട്ടോമാറ്റിക് ആയിട്ട് ഈ പോട്ടിൽ റൂട്ട് പ്രൂണിങ് നടക്കും. അപ്പോൾ ചെടിക്ക് വളർച്ച കൂടുതലായിരിക്കും. ഇത് മെയിനായിട്ടും പച്ചക്കറി അല്ലെങ്കിൽ വലിയ പഴവർഗ്ഗ ചെടികൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ചെറിയ സൈസ് തൊട്ട് ചെറിയ സൈസ് തൊട്ടുണ്ട്. ഇത് 2 ലിറ്റർ 3 ലിറ്ററുമാണ്. ഇത് ശരിക്കും എന്തെങ്കിലും പാകാനോ ഒക്കെ കൊള്ളുള്ളൂ. മിനിമം 12 ലിറ്റർ മുകളിലോട്ടുള്ള സൈസുകളാണ് പച്ചക്കറിക്കും പഴവർഗ്ഗങ്ങൾക്കും ഒക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ആവശ്യമുള്ളത് കണ്ടോ. ഇപ്പം ക്യാമറ വരുമ്പോൾ ഇച്ചിരി സൈസ് കൂടുതൽ കാണിക്കുന്നുണ്ട്. 12 ഇത് 12 ആണ്. അതിൻ്റെ മുകളിൽ 20, 28, 38, 52, 110. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് അത് കമ്പോസ്റ്റ്. അതായത് കമ്പോസ്റ്റ് ഇട്ടിട്ട് നമുക്ക്, അതായത് വീട്ടിലെ വേസ്റ്റ് എല്ലാം വളമാക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിന് ബേസ് വരുന്നില്ല. അപ്പോൾ വീട്ടിലെ വേസ്റ്റൊക്കെ നമ്മൾക്ക് ചെടിക്ക് വളമാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി, വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ആ കമ്പോസ്റ്റിൻ്റെ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എയർപോർട്ടിൻ്റെ ഏത് സൈസ് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു വീഡിയോ അതും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇത് കണ്ടോ, ഇത് എയർപോർട്ടുകൾ പല സൈസിലുള്ളത്. ഇത് കണ്ടോ, ജസ്റ്റ് എയർ പ്രൂണിങ് പോട്ടിൽ കയറി വരുന്ന ഒരു വെണ്ട തൈയാണ്. ഇത് എന്ത് കരുത്തോടെ കയറി വരുന്നതെന്ന് നോക്കിയാൽ കണ്ടോ. അത് ചെറിയ തൈയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കരുത്തോടെയാണ് കയറി വരുന്നത്. ഈ പോട്ടിൽ വളർച്ച നല്ല കൂടുതലായിരിക്കും. എയർ പ്രൂണിങ് പോട്ടിൽ വളർത്തേക്കുന്ന ഒത്തിരി ചെടികളും മരങ്ങളും ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് വേറെ വീഡിയോയിൽ ചെയ്യാം. പിന്നെ നമ്മൾ ആപ്പിൾ മരങ്ങൾ, അതായത് കായ്ക്കാറായ ആപ്പിൾ മരങ്ങളും നമ്മൾ വേറെ നഴ്സറിയിൽ നിന്ന് എടുത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ കിട്ടുന്ന രീതിയിലായിരിക്കും. അപ്പോൾ പാഴ്സലാണ് നമ്മൾ വിടുന്നത്. വലിയ മരങ്ങളാണ്. അപ്പോൾ ട്രെയിൻ വഴി വെട്ടി കഴിഞ്ഞാൽ സേഫ് ആയിരിക്കും. അത് കായ്ക്കാറായത് ഒരു 5-6 മാസത്തിനുള്ളിൽ കേരളത്തിൽ കായ്ക്കുന്ന ഇനങ്ങളാണ്. കേരളത്തിൽ കായ്ക്കുന്ന കുറേ ഇനങ്ങളുണ്ട്, മെയിനായിട്ട് 5-6 ഇനങ്ങൾ. അതിനകത്ത് ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റായിട്ട് കായ്ക്കുന്നത് അന്ന ഡോർസെറ്റ് എന്ന ഇനങ്ങളാണ്. അത് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിൽ നമുക്ക് എത്തിച്ചു തരാൻ പറ്റും.
ട്രെയിനിൽ എത്തിച്ച് നിങ്ങളുടെ സൗകര്യം പോലെ പാഴ്സൽ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്താൽ മതി. ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് അതിൻ്റെ പാഴ്സൽ ഓഫീസ് വരുന്നത്. അപ്പോൾ എല്ലാ ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ അതില്ല. അപ്പോൾ നമ്മൾ അത് കാണിച്ചു തരാം. ഉണ്ടോ, ഇതാണ് കേരളത്തിൽ കായ്ക്കുന്ന ആപ്പിൾ മരങ്ങളാണ്. നമ്മൾ ഈ ഒരു ഹൈറ്റ് ഉള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇത് എയർപോർട്ടിൽ നമ്മൾ വെച്ചേക്കുന്നതാണ്. ഉണ്ടോ, ഇത് എയർപോർട്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ചെണ്ണം എയർപോർട്ടിൽ നമ്മൾ എടുത്തിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് എടുത്തിട്ട് എയർപോർട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലാത്തവർക്ക് നഴ്സറിയിൽ നിന്ന് ഗ്രോ ബാഗിലാണ് വരുന്നത്. അപ്പോൾ അത് ഗ്രോ ബാഗിൽ, ഇത് ശരിക്കും ഫ്ലൈറ്റിലാണ് വരുന്നത്. ഫ്ലൈറ്റ് വരുന്നത് നമ്മൾ നഴ്സറിക്കാർ സെറ്റ് ചെയ്യുന്നതാണ്. നമ്മളിത് നഴ്സറിയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്. ഇത് കേരളത്തിൽ കായ്ക്കുന്ന ഇനങ്ങളാണ്. അതായത് ശരിക്കും ആപ്പിള് ഒരു 3 വർഷത്തോട്ടാണ് കായ്ക്കാൻ തുടങ്ങുന്നത്. 3 തൊട്ട് 5 വർഷത്തിനുള്ളിലാണ് സാധാരണ ഈ കേരളത്തിൽ കായ്ക്കുന്ന ഇനങ്ങൾ, അന്ന ഡോർസെറ്റൊക്കെ സാധാരണ കായ്ക്കാൻ തുടങ്ങുന്നത്. പിന്നെ ഇത് കുറച്ച് ഷിഫ്റ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഷിഫ്റ്റിംഗ് ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ട് ചെറിയൊരു ലേറ്റൊക്കെ ആവാം. ഇതിപ്പോൾ ഏകദേശം 2.5 വയസ്സ് പ്രായമായതാണ്. ഇനി ഒരു 6 മാസം തൊട്ട് എപ്പോൾ വേണേലും ഇത് കായ്ക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളിത് ആവശ്യമുള്ളവർക്ക് ട്രെയിനിൽ എത്തിച്ചു കൊടുക്കും. നമ്മൾ പാഴ്സലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, ലോക്കൽ റെയിൽവേ സ്റ്റേഷൻ, തീരെ ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റെ സൗകര്യം കാണിയല്ല. അപ്പോൾ നിങ്ങൾ അവിടുത്തെ പാഴ്സൽ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അന്ന് തന്നെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഇപ്പോൾ അന്ന് ട്രെയിനിനോട് നോക്കി നിൽക്കുമൊന്നും വേണ്ട. അവർ പാഴ്സൽ ഓഫീസിൽ അവർ എടുത്ത് വെച്ചേക്കും. നിങ്ങളുടെ സൗകര്യം പോലെ ചെന്ന് കളക്ട് ചെയ്താൽ മതി. പക്ഷെ സാധാരണ ഒരു മരത്തെ വെച്ച് നോക്കുമ്പോൾ ആപ്പിൾ മരത്തിന് റേറ്റ് ഇച്ചിരി കൂടുതലാണ്. അത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റിലൊക്കെ വരുന്നതാണ്. പിന്നെ ഇത് കേരളത്തിൽ കായ്ക്കാവുന്ന ഇനങ്ങൾ പ്രത്യേകം ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതൊക്കെയാണ്. അപ്പം ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ അപ്പോൾ ഇത് ഒരു 6 മാസത്തിന് ശേഷം എപ്പോൾ വേണേലും കായ്ച്ച് തുടങ്ങാം. എന്നാലും പറഞ്ഞല്ലോ 3 വർഷത്തിന് ശേഷമാണ് സാധാരണ കായ്ക്കുന്നത്. എന്നാലും ചിലത് ചെടികൾ അത് 5 വർഷം വരെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആപ്പിൾ മരങ്ങൾ, അതായത് മെയിൻ ഇത് ശരിക്കും പറഞ്ഞാൽ അന്നയാണ്. അതായത് മറ്റേ റെഡ് ആപ്പിൾ, മറ്റേത് മറ്റേ ഗ്രീനാണ്, ഡോർസെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറ്റേ മഞ്ഞ കൂടിയ പച്ച ആപ്പിളില്ലേ, അതാണ്. ഇത് രണ്ടും നമ്മൾ മേടിക്കുമ്പോൾ ഇത് രണ്ടും മേടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അധികം കാ കിട്ടിയാൽ അന്ന ഡോർസെറ്റ് ഈ 2 ഇനങ്ങളും വീട്ടിലുണ്ടെങ്കിൽ ക്രോസ് പോളിനേഷൻ, അതായത് കായ നന്നായിട്ട് പിടിക്കണമെങ്കിൽ 2 ഇനവും വേണം. ക്രോസ് പോളിനേഷന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നിങ്ങളെ സഹായിക്കും. എന്നാലേ കാ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ആപ്പിൾ മരം വേണ്ടവരോ അത് വേണ്ടവരും പറഞ്ഞാൽ മതി. എയർപോർട്ട് വേണ്ടവരോ അല്ലെങ്കിൽ ആ വാഷിംഗ് മെഷീൻ്റെ ലോണ്ടറി ബോളോ, ഇത് 3ഉമാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. ശരി, പിന്നെ എയർപോർട്ടിൻ്റെ വീഡിയോസ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ചെയ്താൽ മതി. കഴിയുന്ന മെസ്സേജ് ചെയ്യുന്നതാണ് താല്പര്യം. കാരണം ഒത്തിരി പേര് കോൾ ചെയ്യുമ്പോൾ മെസ്സേജ് ആയിരിക്കും. മെസ്സേജ് കോളായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കഴിയുന്നതും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ ചോദിച്ചോളൂ. അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ എത്തിച്ചു തരുന്നതുമായിരിക്കും. ഓക്കെ, ശരിയാണ്. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിയാണ്, ആയിക്കോട്ടെ.